സ്വാമിയേ ശരണമയ്യപ്പോ. പള്ളിക്കെട്ടും കെട്ടിപ്പോകാം ശബരിമലക്കല്ലേ, തിരുമുടിയേറ്റി പെരുമകൾ വാർത്തി ശരണമലക്കല്ലേ. പള്ളിക്കെട്ടും കെട്ടിപ്പോകാം. പനയഞ്ചേരി ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ അഞ്ചൽ തിരുനാൾ മഹോത്സവം 2018 ജനുവരി 28 മുതൽ ഫെബ്രുവരി 4 വരെ, അതായത് 1193 മകരം 14 മുതൽ 21 വരെ. ഫെബ്രുവരി 5 പ്രസിദ്ധമായ പുതത്താൻ വിളക്ക്. കലിയുഗവരതനായ ശ്രീ ധർമ്മശാസ്താവ് വാണരുളുന്ന ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനവുമായ പനയഞ്ചേരി ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ ഈ വർഷത്തെ അഞ്ചൽ തിരുനാൾ മഹോത്സവം സ്വാമിയേ ശരണമയ്യപ്പ. പൂജനീയ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ രമേശ് ഭാനു പണ്ടാരത്തിൽ അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 2018 ജനുവരി 28 മുതൽ ഫെബ്രുവരി 4 വരെ, അതായത് 1193 മകരം 14 മുതൽ 21 വരെ നടത്തപ്പെടുകയാണ്. ഏവരെയും ഭഗവത് നാമത്തിൽ ഭക്ത്യാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഗണപതി പാരിന് ഗുണനിധി മംഗളമൂർത്തേ സിദ്ധിവിനായക. ശ്രീധർമ്മശാസ്താവിന് പ്രണാമങ്ങളോടെ വിലക്കുറവിന് പേരുകേട്ട തെക്കൻ കേരളത്തിലെ പ്രമുഖ വസ്ത്ര വ്യാപാരശാല ഗാനം ടെക്സ്റ്റൈൽസ് ആൻഡ് ഗാനം സാരീസ് ജനുവരി 15 മുതൽ മെഗാ ഡിസ്കൗണ്ട് പട്ടുസാരി മുതൽ കുഞ്ഞുടുപ്പ് വരെ. ഗാനം ടെക്സ്റ്റൈൽസ് ആൻഡ് ഗാനം സാരീസ്, മെയിൻ റോഡ്, അഞ്ചൽ. ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം പനയഞ്ചേരി അഞ്ചൽ തിരുനാൾ മഹോത്സവം. അഞ്ചൽ തിരുനാൾ മഹോത്സവത്തിന്റെ 1-ാം ദിനമായ ജനുവരി 28 ഞായറാഴ്ച രാവിലെ 5 മണിക്ക് നിർമ്മാല്യം, 5:30 ഗണപതി ഹോമം, 7:15 ഉഷപൂജ, 7:30 മുതൽ ശ്രീമദ് ഭാഗവത പാരായണം, ഉച്ചയ്ക്ക് 12:30 മുതൽ ഉത്സവ സദ്യ, വൈകിട്ട് 6:30 ദീപാരാധന, 6:45 തൃക്കൊടിയേറ്റ്, 7:45 ശ്രീഭൂതബലി, രാത്രി 8 മണി മുതൽ സഹൃദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് അണിയിച്ചൊരുക്കുന്ന ഉത്സവ കലാവിരുന്ന്, 8:30 മുതൽ നൃത്തസന്ധ്യ, അവതരണം കുമാരി അഞ്ജിത അനിൽ, രാത്രി 9 മണി മുതൽ പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ ബിനീഷ് കോരാനി സംഘവും നയിക്കുന്ന തിരുവനന്തപുരം വരമൊഴിക്കൂട്ടത്തിന്റെ തീക്കോലകൾ നാടൻപാട്ട് മെഗാ ഷോ. ഈ ഉത്സവ കലാവൃന്ദം ദർശിക്കുന്ന എല്ലാ നിലവരായ കലാപ്രേമികളെയും ഭക്തജനങ്ങളെയും ക്ഷേത്രാങ്കണത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. അങ്ങകളെ മലമേലെ എന്റെ സന്നിധാനം. ശ്രീധർമ്മശാസ്താവിന് പ്രണാമങ്ങളോടെ ചന്ദ്രിക സിൽക്സ്, മെയിൻ റോഡ്, അഞ്ചൽ. ജനുവരി 15 മുതൽ മെഗാ ഡിസ്കൗണ്ട് പട്ടുസാരി മുതൽ കുഞ്ഞുടുപ്പ് വരെ. ചന്ദ്രിക സിൽക്സ്, മെയിൻ റോഡ്, അഞ്ചൽ. ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം പനയഞ്ചേരി അഞ്ചൽ തിരുനാൾ മഹോത്സവം. അഞ്ചൽ തിരുനാൾ മഹോത്സവത്തിന്റെ 2-ാം ദിനമായ ജനുവരി 29 തിങ്കളാഴ്ച രാവിലെ 5 മണിക്ക് നിർമ്മാല്യം, 5:30 ഗണപതി ഹോമം, 7 മണിക്ക് ദേവീ സന്നിധി പൊങ്കാല മഹോത്സവം, 7:15 ഉഷപൂജ, 7:30 മുതൽ ശ്രീമദ് ഭാഗവത പാരായണം, 9 മണി മുതൽ നവകം, 10 മണി മുതൽ ശ്രീഭൂതബലി, ഉച്ചയ്ക്ക് 12:30 മുതൽ ഉത്സവ സദ്യ, വൈകിട്ട് 6 മണി മുതൽ ആത്മീയ പ്രഭാഷണം, പ്രഭാഷകൻ ശ്രീ വിശ്വനാഥൻ നായർ അവർ, 6:45 ദീപാരാധന, 7:45 ശ്രീഭൂതബലി, രാത്രി 8 മണി മുതൽ രാത്രി 9 മണി മുതൽ ഏഷ്യയിലെ ഏറ്റവും വലിയ സ്റ്റേജ് മെഗാ ഷോ ഗ്രൂപ്പായ കൊച്ചിൻ കലാഭവൻ അണിയിച്ചൊരുക്കുന്ന മെഗാ ഷോ, കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് അണിയിച്ചൊരുക്കുന്ന ഉത്സവ കലാവിരുന്ന് ആശംസകളേകും. പരസ്പരം എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനം കവർന്ന ദീപ്തി എന്ന കഥാപാത്രത്തിലൂടെ മലയാളി മനസ്സുകളിൽ കുടിയേറിയ പ്രശസ്ത ചലച്ചിത്ര താരം ശ്രീമതി ഗായത്രി അരുൺ പങ്കെടുക്കുന്നു. തുടർന്ന് ആകാശവർണ്ണ കാഴ്ചകൾ. അന്നേ ദിവസം ഭഗവത് സന്നിധി പുഷ്പാലങ്കാരം വഴിപാടായി സമർപ്പിക്കുന്നത് കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് പനയഞ്ചേരി. ഏവരെയും ഈ ഉത്സവ കലാവിരുന്നുകൾ ദർശിക്കുവാനായി പനയഞ്ചേരി ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്ര സന്നിധിയിലേക്ക്
ഭഗവത് നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. മുള്ളെല്ലാം മുല്ലപ്പൂ, കല്ലെല്ലാം മല്ലിപ്പൂ, അയ്യപ്പൻ എന്നാലോ ആകാശത്തീലിപ്പൂ. മുള്ളെല്ലാം മുല്ലപ്പൂ, കല്ലെല്ലാം മല്ലിപ്പൂ, അയ്യപ്പൻ എന്നാലോ ആകാശത്തീലിപ്പൂ. ശ്രീധർമ്മശാസ്താവിന് പ്രണാമങ്ങളോടെ ഗാനം ടെക്സ്റ്റൈൽസ്, പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ, പുനലൂർ. ജനുവരി 15 മുതൽ മെഗാ ഡിസ്കൗണ്ട്, പട്ടുസാരി മുതൽ കുഞ്ഞുടുപ്പ് വരെ. ഗാനം ടെക്സ്റ്റൈൽസ്, പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ, പുനലൂർ. ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പനയഞ്ചേരി അഞ്ചൽ തിരുനാൾ മഹോത്സവം. അഞ്ചൽ തിരുനാൾ മഹോത്സവത്തിന്റെ 3-ാം തിരുനാൾ ദിവസമായ 2018 ജനുവരി 30-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണിക്ക് നിർമ്മാല്യം, 5:30 ഗണപതി ഹോമം, 7:15 ഉഷപൂജ, 7:30 മുതൽ ശ്രീമദ് ഭാഗവത പാരായണം, 9 മണി മുതൽ നവകം, 10 മണി മുതൽ ശ്രീഭൂതബലി, ഉച്ചയ്ക്ക് 12:30 മുതൽ ഉത്സവ സഭ, വൈകിട്ട് 6:45 ദീപാരാധന, 7:45 ശ്രീഭൂതബലി, രാത്രി 7 മണി മുതൽ പുലരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് അണിയിച്ചൊരുക്കുന്ന ഉത്സവ കലാവിധ, ക്ലാസിക്കൽ ഡാൻസ് അവതരണം ദേവി കലാലക്ഷ്മി, ശ്യാമാരഞ്ജ്. രാത്രി 8 മണി മുതൽ ക്ലബിന്റെ ധനസഹായ വിതരണം, ഉപഹാര സമർപ്പണം, പ്രതിഭകളെ ആദരിക്കും. ഉമാദേവി എന്ന ദേവസ്വം ആനയ്ക്ക് ഗജറാണി പട്ടം സമർപ്പണം. ബഹുമാനപ്പെട്ട സംസ്ഥാന വനം വന്യജീവി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു അവർ നിർവഹിക്കുന്നു. രാത്രി 8:30 മുതൽ ഡോക്യുമെന്ററി കൺകണ്ട ദൈവങ്ങൾ, രചനാ സംവിധാനം സന്തോഷ് കോട്ട്. രാത്രി 9:30 മുതൽ കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻ അവതരിപ്പിക്കുന്നു സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ. ഈ ഉത്സവ കലാവിരുന്നുകൾ ദർശിക്കുവാനായി എല്ലാ നല്ലവരായ ഭക്തജനങ്ങളെയും കലാപ്രേമികളെയും പനയഞ്ചേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിലേക്ക് ഈശ്വരനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ശ്രീധർമ്മശാസ്താവിന് പ്രണാമങ്ങളോടെ വിലക്കുറവിന് പേരുകേട്ട തെക്കൻ കേരളത്തിലെ പ്രമുഖ വസ്ത്ര വ്യാപാരശാല ഗാനം ടെക്സ്റ്റൈൽസ് ആൻഡ് ഗാനം സാരീസ്. ജനുവരി 15 മുതൽ മെഗാ ഡിസ്കൗണ്ട്, പട്ടുസാരി മുതൽ കുഞ്ഞുടുപ്പ് വരെ. ഗാനം ടെക്സ്റ്റൈൽസ് ആൻഡ് ഗാനം സാരീസ്, മെയിൻ റോഡ്, അഞ്ചൽ. ശ്രീധർമ്മശാസ്താ ക്ഷേത്രം പനയഞ്ചേരി അഞ്ചൽ തിരുനാൾ മഹോത്സവം. അഞ്ചൽ തിരുനാൾ മഹോത്സവത്തിന്റെ 4-ാം തിരുനാൾ ദിനമായ ജനുവരി 31 ബുധനാഴ്ച രാവിലെ 5 മണിക്ക് നിർമ്മാല്യം, 5:30 ഗണപതി ഹോമം, 7:15 ഉഷപൂജ, 7:30 മുതൽ ശ്രീമദ് ഭാഗവത പാരായണം, 9 മണി മുതൽ നവകം, 10 മണി മുതൽ ശ്രീഭൂതബലി, ഉച്ചയ്ക്ക് 12:30 മുതൽ ഉത്സവ സദ്യ, വൈകിട്ട് 6:45 ദീപാരാധന, 7:45 ശ്രീഭൂതബലി, രാത്രി 9 മണി മുതൽ സംഗമം സൗഹൃദ കൂട്ടായ്മ അഞ്ചലിന്റെ 21ാമത് വർഷത്തെ ഉത്സവ സമർപ്പണം. നടനം 2018. സുപ്രസിദ്ധ സീരിയൽ താരം ചന്ദനമഴ ഫെയിം അമൃത മേഘനയും ചലച്ചിത്ര TV താരം മധു മേനോനും നയിക്കുന്ന തിരുവനന്തപുരം ഭാരതീയ കലാക്ഷേത്ര ഡാൻസ് കമ്പനിയുടെ റിതം ഓഫ് ഡാൻസ്. ഈ ഉത്സവ കലാവിരുന്നുകൾ ദർശിക്കുവാനായി എല്ലാ നല്ലവരായ കലാപ്രേമികളെയും ഭക്തജനങ്ങളെയും ക്ഷേത്രാങ്കണത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. പൊന്നമ്പലവാസ ശബരിഗിരീശ, പൊന്നണിഞ്ഞ മാസം വന്നു മണ്ഡലമാസം. ഭൂമേനെ കണ്ടു തൊഴുതിടാം ഞാൻ നിത്യവും, പൂ പോലെ പന്തലിച്ചു പുളകം ചാത്തി. പൊന്നമ്പലവാസ. ശ്രീധർമ്മശാസ്താവിന് പ്രണാമങ്ങളോടെ ചന്ദ്രിക സിൽക്സ്, മെയിൻ റോഡ്, അഞ്ചൽ. ജനുവരി 15 മുതൽ മെഗാ ഡിസ്കൗണ്ട്, പട്ടുസാരി മുതൽ കുഞ്ഞുടുപ്പ് വരെ. ചന്ദ്രിക സിൽക്സ്, മെയിൻ റോഡ്, അഞ്ചൽ. ശ്രീധർമ്മശാസ്താ ക്ഷേത്രം പനയഞ്ചേരി അഞ്ചൽ തിരുനാൾ മഹോത്സവം. അഞ്ചൽ തിരുനാൾ മഹോത്സവത്തിന്റെ 5-ാം തിരുനാൾ ദിവസമായ ഫെബ്രുവരി 1-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 5 മണിക്ക് നിർമ്മാല്യം, 5:30 ഗണപതി ഹോമം, 7:15 ഉഷപൂജ, 7:30 മുതൽ ശ്രീമദ് ഭാഗവത പാരായണം, 9 മണി മുതൽ നവകം, 9:30 മുതൽ നാഗരൂപം, 10 മണി മുതൽ ഉത്സവ ബലി, ഉച്ചയ്ക്ക് 12:30 മുതൽ ഉത്സവ സദ്യ, വൈകിട്ട് 6:45 ദീപാരാധന, 7:45 ശ്രീഭൂതബലി, രാത്രി 7 മണി മുതൽ
കിഷോർ മെമ്മോറിയൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലുള്ള ഉത്സവ കലാവിരുന്ന് നൃത്തസന്ധ്യ അവതരണം കലാനികേതൻ സ്കൂൾ ഓഫ് ഡാൻസ് അക്കാദമി ആലഞ്ചി രാത്രി 9:30 മുതൽ സൂപ്പർ ഡ്യൂപ്പർ മെഗാ ഷോ 2015 അവതരണം തിരുവനന്തപുരം മ്യൂസസ് ദക്ഷിണേന്ത്യയിലെ സംഗീത വിസ്മയം ഒപ്പം ഏഷ്യാനെറ്റ് കോമഡി ഷോയിലെ ബിഗ് ബി ടീമും ഏഷ്യാനെറ്റ് ഡാൻസ് വിസ്മയം മന്ത്ര ടീമും ചേർന്ന് അവതരിപ്പിക്കുന്ന മെഗാ ഷോ 2015 ദൃശ്യാവിഷ്കാരത്തോടെ പ്രകമ്പനം കൊള്ളിക്കുന്ന പശ്ചാത്തലത്തിൽ മികവാർന്ന ലൈറ്റിംഗ് സംവിധാനത്തോടെ മികച്ച താരങ്ങൾ പങ്കെടുക്കുന്നു. കൂടാതെ പ്രശസ്ത ചലച്ചിത്ര താരങ്ങളായ അജു വർഗീസ്, ബാല എന്നിവർ ആശംസകൾ അർപ്പിക്കുവാൻ എത്തിച്ചേരുന്നു. അന്നേ ദിവസം ക്ലബിന്റെ ചികിത്സാ സഹായ പദ്ധതിയായ സ്വാതന്ത്ര്യ സ്പർശം 2018 നടത്തപ്പെടുന്നു. ഏവരെയും ഈ ഉത്സവ കലാവിരുന്ന് ദർശിക്കുവാനായി പനയഞ്ചേരി ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്ര സമിതിയിലേക്ക് ഈശ്വരനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ശ്രീധർമ്മശാസ്താവിന് പ്രണാമങ്ങളോടെ ഗാനം ടെക്സ്റ്റൈൽസ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ പുനലൂർ. ജനുവരി 15 മുതൽ മെഗാ ഡിസ്കൗണ്ട്, പട്ടുസാരി മുതൽ കുഞ്ഞുടുപ്പ് വരെ. ഗാനം ടെക്സ്റ്റൈൽസ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ പുനലൂർ. ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം പനയഞ്ചേരി അഞ്ചൽ തിരുനാൾ മഹോത്സവം. അഞ്ചൽ തിരുനാൾ മഹോത്സവത്തിന്റെ 6ാം തിരുനാൾ ദിവസമായ ഫെബ്രുവരി 2-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5 മണിക്ക് നിർമ്മാല്യം, 5:30 ഗണപതി ഹോമം, 7:15 ഉഷപൂജ, 7:30 മുതൽ ശ്രീമദ് ഭാഗവത പാരായണം, 9 മണി മുതൽ നവകം, 10 മണി മുതൽ ശ്രീഭൂതബലി, ഉച്ചയ്ക്ക് 12:30 മുതൽ ഉത്സവ സദ്യ, വൈകിട്ട് 6:45 ദീപാരാധന, 7:30 എഴുന്നള്ളിപ്പ് സേവ, 7:45 ശ്രീഭൂതബലി, രാത്രി 9 മണി മുതൽ മേജർ സെറ്റ് കഥകളി അവതരണം നവരംഗം മയ്യനാട്, കഥകൾ കുചേലവൃത്തം, ബാലിവധം. ശ്രീധർമ്മശാസ്താവിന് പ്രണാമങ്ങളോടെ വിലക്കുറവിന് പേരുകേട്ട തെക്കൻ കേരളത്തിലെ പ്രമുഖ വസ്ത്ര വ്യാപാരശാല ഗാനം ടെക്സ്റ്റൈൽസ് ആൻഡ് ഗാനം സാരീസ്. ജനുവരി 15 മുതൽ മെഗാ ഡിസ്കൗണ്ട്, പട്ടുസാരി മുതൽ കുഞ്ഞുടുപ്പ് വരെ. ഗാനം ടെക്സ്റ്റൈൽസ് ആൻഡ് ഗാനം സാരീസ്, മെയിൻ റോഡ്, അഞ്ചൽ. തിരു ഉത്സവത്തിന്റെ 7-ാം തിരുനാൾ ദിവസമായ ഫെബ്രുവരി 3-ാം തീയതി ശനിയാഴ്ച രാവിലെ 5 മണിക്ക് നിർമ്മാല്യം, 5:30 ഗണപതി ഹോമം, 7:15 ഉഷപൂജ, 7:30 മുതൽ ശ്രീമദ് ഭാഗവത പാരായണം, 9 മണി മുതൽ നവകം, 9:30 മുതൽ നെയ്യഭിഷേകം, 10 മണി മുതൽ ശ്രീഭൂതബലി, ഉച്ചയ്ക്ക് 12:30 മുതൽ ഉത്സവ സദ്യ, വൈകിട്ട് 5 മണിക്ക് സമൂഹ നീരാഞ്ജന വിളക്ക്, വൈകിട്ട് 6:45 ദീപാരാധന, 7:30 എഴുന്നള്ളിപ്പ് സേവ, 9 മണി മുതൽ ശ്രീഭൂതബലി, രാത്രി 10 മണിക്ക് പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളത്ത്. ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന വിശിഷ്ട ചടങ്ങുകളിലേക്ക് ഏവരെയും ഭഗവത് നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഈശസുതനയ്യ വിഷ്ണുസുതനയ്യ ശബരിഗിരിവാസ ഗിരിവാസ വനവാസ അയ്യനയ്യ. ഈശസുതനയ്യ വിഷ്ണുസുതനയ്യ ശബരിഗിരിവാസ. ശ്രീധർമ്മശാസ്താവിന് പ്രണാമങ്ങളോടെ ചന്ദ്രിക സിൽക്സ്, മെയിൻ റോഡ്, അഞ്ചൽ. ജനുവരി 15 മുതൽ മെഗാ ഡിസ്കൗണ്ട്, പട്ടുസാരി മുതൽ കുഞ്ഞുടുപ്പ് വരെ. ചന്ദ്രിക സിൽക്സ്, മെയിൻ റോഡ്, അഞ്ചൽ. ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം പനയഞ്ചേരി അഞ്ചൽ തിരുനാൾ മഹോത്സവം. അഞ്ചൽ തിരുനാൾ മഹോത്സവത്തിന്റെ 8-ാം തിരുനാൾ ദിവസമായ ഫെബ്രുവരി 4-ാം തീയതി ഞായറാഴ്ച രാവിലെ 5 മണിക്ക് നിർമ്മാല്യം, 5:30 ഗണപതി ഹോമം, 7:15 ഉഷപൂജ, 7:30 മുതൽ ശ്രീമദ് ഭാഗവത പാരായണം, 9 മണി മുതൽ നവകം, 10 മണി മുതൽ ശ്രീഭൂതബലി, ഉച്ചയ്ക്ക് 12:30 മുതൽ തിരുനാൾ സദ്യ, 2:30 തൃക്കൊടിയിറങ്ങ്, 3:30 ആറാട്ടുബലി, തിരു ആറാട്ട്, ആറാട്ടുകലശം, 4 മണി മുതൽ വർണ്ണശബളമായ ഉത്സവ ഘോഷയാത്ര, താലപ്പൊലി, ചമയവിളക്ക്, മുത്തുകുടം, നാദസ്വരം, ചെണ്ടമേളം, നാസിക് ഡോ, പഞ്ചവാദി, തെയ്യം, പൂക്കാവളി, നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ, നിറപ്പകിട്ടാറുന്ന വിവിധയിനം ചലന നിശ്ചല ദൃശ്യങ്ങൾ, കെട്ടുവിളക്കുകൾ തുടങ്ങിയവയുടെ അകമ്പടിയോടെ ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെട്ട് അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷൻ, ആറോ ജംഗ്ഷൻ വഴി
കോളേജ് ജംഗ്ഷനിൽ എത്തി തിരികെ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരുന്നു. വൈകിട്ട് 4:30 മുതൽ സംഗീതക സാമ്പ്രദായിക ഭജൻസ് അവതരണം കോട്ടയം CV പ്രദീപ് കുമാറും സംഘം. വൈകിട്ട് 6:45 ദീപാരാധന എഴുന്നള്ളത്ത് സേവ. രാത്രി 10 മണി മുതൽ തിരുവനന്തപുരം അക്ഷര ക്രിയേഷൻസ് അവതരിപ്പിക്കുന്ന 8 നാഴിക പൊട്ടൻ സൂപ്പർ ഹിറ്റ് നാടകം. രാത്രി 1:30 മുതൽ നൃത്തനാടകം യദുകുല നാടകം അവതരണം തിരുവനന്തപുരം കലാക്ഷേത്ര. ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ നന്ദി നിലാവല്ലേ. ശ്രീധർമ്മശാസ്താവിന് പ്രണാമങ്ങളോടെ വിലക്കുറവിന് പേരുകേട്ട തെക്കൻ കേരളത്തിലെ പ്രമുഖ വസ്ത്രവ്യാപാരശാല ഗാനം ടെക്സ്റ്റൈൽസ് ആൻഡ് ഗാനം സാരീസ് ജനുവരി 15 മുതൽ മെഗാ ഡിസ്കൗണ്ട് പട്ടുസാരി മുതൽ കുഞ്ഞുടുപ്പ് വരെ. ഗാനം ടെക്സ്റ്റൈൽസ് ആൻഡ് ഗാനം സാരീസ്, മെയിൻ റോഡ്, അഞ്ചൽ. കാവനത്തിൽ പാടും പൂക്കുയിലെ മെല്ലെ ചൊല്ല് പുലിവാകനന്റെ കഥകൾ. ധർമ്മശാസ്താവിൻ തിരുചരിതം അഴുതാ നദി കടന്ന് കല്ലിട്ട് ധ്യാനിക്കുമ്പോൾ അകതാരിൻ ഇരുൾ നീക്കണം. ജന്മശനി നീക്കി ശരിയേകണം. 2018 ഫെബ്രുവരി 5 തിങ്കളാഴ്ച പൂതത്താൻ തിരുനാൾ. രാവിലെ 7 മണിക്ക് ശ്രീമദ് ഭാഗവത പാരായണം. ഉച്ചയ്ക്ക് 12:30 മുതൽ ഉത്സവ സദ്യ. വൈകിട്ട് 6:45 ദീപാരാധന. 7:30 പ്രസിദ്ധമായ പൂതത്താൻ വിളക്ക്. ഈ ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് എല്ലാ നല്ലവരായ ഭക്തജനങ്ങളെയും ഭക്ത്യാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. പുണ്യപാപമാം ഇരുമുടിയേന്തി പത്തുമെട്ടുമ പൊൻപടിയേറി എത്തിടേണമാ തങ്കരൂപം കാണാം. പുണ്യപാപമാം ഇരുമുടിയേന്തി പത്തുമെട്ടുമ പൊൻപടിയേറി എത്തിടേണമാ തങ്കരൂപം കാണാം. ശ്രീധർമ്മശാസ്താവിന് പ്രണാമങ്ങളോടെ ചന്ദ്രിക സിൽക്ക്, മെയിൻ റോഡ്, അഞ്ചൽ. ജനുവരി 15 മുതൽ മെഗാ ഡിസ്കൗണ്ട് പട്ടുസാരി മുതൽ കുഞ്ഞുടുപ്പ് വരെ. ചന്ദ്രിക സിൽക്ക്, മെയിൻ റോഡ്, അഞ്ചൽ. പൂമണ്ണക്കും പൂങ്കാവനം ശബരിമല, പുണ്യദർശനം നേടും ശബരിമല, പാപമോചനം നേടും ശബരിമല, പാപികൾക്ക് മോക്ഷമേകും ശബരിമല. സ്വാമി അയ്യപ്പ ശരണമയ്യപ്പ. ശ്രീധർമ്മശാസ്താവിന് പ്രണാമങ്ങളോടെ ഗാനം ടെക്സ്റ്റൈൽസ്, പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ, പുനലൂർ. ജനുവരി 15 മുതൽ മെഗാ ഡിസ്കൗണ്ട് പട്ടുസാരി മുതൽ കുഞ്ഞുടുപ്പ് വരെ. ഗാനം ടെക്സ്റ്റൈൽസ്, പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ, പുനലൂർ.